എന്താൾക്കാർ സീതയുടെ വൃത്തം തുടങ്ങുന്ന ഇങ്ങനെയാണല്ലോ. സുധർമാമുനിയോട് അയോധ്യയിൽ ഗതരായോരളവന്നുരന്തിയിൽ. അതേ വൃത്തത്തില് യുഗ സംക്രമ സന്ധ്യയിൽ ഫസ്റ്റഡിന് തുടങ്ങും. യുഗ സംക്രമ സന്ധ്യയിങ്കൽ നിൻപുകൾ പോൽ പാറി വരുന്നോരോർമ്മയിൽ വിരിപൂപുലകാല വേളയിൽ തെളിയും താമര പൂത്ത പൊയ്കകൾ. യുഗ സംക്രമ സന്ധ്യയിങ്കൽ നിൻപുകൾ പോൽ പാറി വരുന്നോരോർമ്മയിൽ വിരിപൂപുലകാല വേളയിൽ തെളിയും താമര പൂത്ത പൊയ്കകൾ. അനഘാശയ നിന്റെ വീണ പൂവിതടിൻ തുമ്പിലെ മഞ്ഞു നീർക്കണം. അനഘാശയ നിന്റെ വീണ പൂവിതടിൻ തുമ്പിലെ മഞ്ഞു നീർക്കണം. മണിമുത്തതുപോലെ ഇപ്പോഴും മലനാടോർക്കുകയാണു സാദരം. ഹിമശൈല വനാന്തരങ്ങളിൽ കുളിരും കോരി വരുന്ന വായുവിൽ തളിരാർന്നൊരു ദേവദാരുവിൻ തണലിൽ ചിന്തയിൽ മുങ്ങി നിൽപ്പു നീ. ഇരുമൂടിയ വിന്ധ്യ പർവ്വതം കര കാണാത്തൊരു രേവതന്ധരം. നറുചമ്പക ഗന്ധമാർന്നൊരേ വഴിയിൽ കൂടി നയിക്ക എന്നെ നീ. അറിവിന്റെ വെളിച്ചമൊക്കെയും ഒരു കൈക്കുമ്പിളിൽ മൂടി വയ്ക്കു നീ. ദുരവസ്ഥകൾ വെട്ടി മാറ്റുവാൻ പടവാളെന്തിയതാണു നിൻകരം. തെളിനീരു പകർന്നു നൽകി നീ. തെളിനീരു പകർന്നു നൽകി നീ വരളും വേനലിൽ എൻ്റെ കൈകളിൽ. അറിയുന്നിതു നിന്റെ നൊമ്പരം വിരിയും നീഴ്മിഴി തന്റെ മോഹവും. തലയിൽ പുക ചൂഴ്ന്ന തീയുമായി ചുടല ഭൂതമിറങ്ങുമീ വഴി. ഒരു നേർത്ത മയൂഖലേഖ പോൽ വരവായി കൈകളിലോടുമേന്തിനി. പകയും പരപുച്ഛവും കലർന്നണലിപ്പാമ്പുകൾ ചേരുമീ വഴി. അറിയുന്നു പറന്നു പൊങ്ങുവാൻ ചിറകും ശക്തിയുമാർന്നിരുന്നു നീ. ജഗദീശ ജയിക്ക അന്ധരാമിവർ തൻ കണ്ണുകൾ നീ തുറക്കുക. ഭഗവതീയ ദയാർദ്രമായിടും കരുണയ്ക്കായി വരർഹരാവുക. തവ ഗാഥകൾ തന്നെ ഇപ്പോഴും ഇതിലെ പല്ലനയാർന്നു മൂളവേ. തവ ഗാഥകൾ തന്നെ ഇപ്പോഴും ഇതിലെ പല്ലനയാറു മൂളവേ. ഇവിടെ പുഴവക്കിൽ നിന്റെ കല്ലറ മുന്നിൽ പ്രണമിപ്പു കേരളം. ഇവിടെ പുഴവക്കിൽ നിന്റെ